നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. വീണ്ടും വിലക്കിഴിവുകൾ പ്രഖ്യാപിച്ചെങ്കിലും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇടിവ് തുടരുകയാണ്. ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് ഇറക്കുമതി എത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ മാസം വരെ ഈ നിരക്കിലായിരിക്കും ഇറക്കുമതിയെന്നും എണ്ണ കമ്പനികളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇടിവുണ്ടായെങ്കിലും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയില്ലെന്നാണ് സൂചന. ഇന്ത്യയിലെ എല്ലാ റിഫൈനറികൾക്കും അടുത്ത കുറച്ച് മാസങ്ങളിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ കമ്പനികൾക്ക് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ നിരോധനം കൂടുതൽ ശക്തമാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ത്യയെ ബാധിച്ചത്. അളവിൽ കുറവുണ്ടായെങ്കിലും ലണ്ടൻ ആസ്ഥാനമായുള്ള കമ്മോഡിറ്റി ഡാറ്റ അനലിറ്റിക്സ് പ്രൊവൈഡർ വോട്ട്സയുടെ കണക്കുകൾ കാണിക്കുന്നത് ഫെബ്രുവരി വരെ തുടർച്ചയായി 17 മാസവും ക്രൂഡ് ഓയിൽ ഏറ്റവും വലിയ ഒറ്റ വിതരണക്കാരായി റഷ്യ തുടരുന്നു എന്നാണ്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് ജാനുവരിയിൽ 25%, ഡിസംബറിൽ 31% ആയിരുന്നത് ഫെബ്രുവരിയിൽ 32% ഉയർന്നു. മേൽപ്പറഞ്ഞ കണക്കുകൾ കഴിഞ്ഞ വർഷം മെയിൽ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 44% വളരെ കുറവാണ്. റഷ്യൻ വിതരണക്കാരുമായുള്ള പേയ്മെൻറ്റുകൾ തീർപ്പാക്കുന്നതിലെ പ്രശ്നങ്ങൾ കാരണവും ഇറക്കുമതിയുടെ അളവ് വലിയ തോതിൽ കുറഞ്ഞിരുന്നു. റഷ്യൻ സോക്കോൾഡ് ഗ്രേഡ് ക്രൂഡിൻ്റെ ഇറക്കുമതിയോടെയാണ് ഇതിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ ബാധിച്ചത്. ഫെബ്രുവരിയിൽ റഷ്യയുടെ പ്രമുഖ ടാങ്കർ ഗ്രൂപ്പായ സോവ്കോ ഫ്ലോട്ടിനെതിരെ US പുതിയ ഉപരോധം ഏർപ്പെടുത്തിയതും ക്രൂഡ് ഇറക്കുമതിയിൽ കൂടുതൽ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അസംസ്കൃത എണ്ണയുടെ അളവ് കുറയുന്നതിന് കാരണം എണ്ണവിലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം കാരണമാണെന്നാണ് പെട്രോളിയം മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറയുന്നത്. ജനുവരിയിലെ 1.2 ദശലക്ഷം BPD അപേക്ഷിച്ച് ഫെബ്രുവരിയിൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ കയറ്റുമതി 1.41 ദശലക്ഷം BPD ആയി ഉയർന്നതായും വോട്ട്സ പറയുന്നു. ഡിസംബറിൽ ഇറക്കുമതി 1.32 ദശലക്ഷം BPD ആയിരുന്നു. നവംബറിൽ 1.48 മില്യണും. ഡിസ്കൗണ്ടുകൾ കുറഞ്ഞതും ഇറക്കുമതി കുറയുന്നതിൽ ഒരു പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ബാരലിന് $3 മുതൽ $4 വരെയാണ് കിഴിവ് ലഭിച്ചത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞാലും സൗദിയും ഇറാഖും ഉൾപ്പെടെയുള്ള പരമ്പരാഗത ഇറക്കുമതിക്കാരിൽ നിന്നും കൂടുതൽ അളവിൽ എണ്ണ എടുക്കാൻ കഴിയും എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച ആശ്വാസം. February 23 US റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഷിപ്പിംഗ് മേജർ സോവ്കോ ഫ്ലോട്ടും അതുമായി ബന്ധപ്പെട്ട 14 ടാങ്കറുകൾക്കും നിരോധനം ഏർപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റഷ്യൻ എണ്ണ കൊണ്ടുപോകുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റ് ഷിപ്പർമാർക്കും ടാങ്കറുകൾക്കുമെതിരെ സമാനമായ നടപടികൾക്ക് പുറമെയാണിത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയുന്ന സാഹചര്യത്തിൽ ജനുവരിയിൽ ഇറാഖിൽ നിന്നും ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്നും കൂടുതൽ എണ്ണയ്ക്കായി ഇന്ത്യ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. UAE നിന്ന് കൂടുതൽ എണ്ണ വാങ്ങും. മിഡിൽ ഈസ്റ്റ് വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി അടുത്ത ഏതാനും മാസങ്ങളിൽ ഉയർന്ന നിരക്കിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു.